ഈശോയിലേറ്റവും അനുഗ്രഹീതരായവരെ എല്ലാവരും വചനം കേൾക്കുവാൻ സന്തോഷത്തോടെയും താൽപര്യത്തോടെയും ഒക്കെ ഒരുങ്ങിയിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമയത്ത് ഒരാളല്ല പ്രാർത്ഥിക്കുന്നത്, പതിനായിരങ്ങളാണ്. അങ്ങനെ പതിനായിരങ്ങളോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും ഒരു ഭാഗ്യമല്ലേ? അതും ഒരു ദിവസത്തിൻ്റെ ആദ്യ സമയം തന്നെ. നിങ്ങൾ എത്ര പേരോട് പറഞ്ഞു ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടണമെന്ന്? അവരൊക്കെ ഈ പ്രാർത്ഥനയിലുണ്ട്. ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചവരും പറഞ്ഞവരും ഒക്കെ എല്ലാവരും ഞങ്ങൾക്ക് ഫോണിൽ അയച്ച മെസ്സേജും നീ കണ്ടിട്ടില്ലേ കൂടി, അതുകൂടി ദൈവം അത് കണ്ടിട്ടുണ്ടല്ലോ. ഞങ്ങളല്ലേ കണ്ടിട്ടില്ലാത്തതുള്ളൂ, ദൈവം അത് കണ്ടിട്ടുണ്ട്. അതെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്ന് ദൂരത്തുള്ളവരെയും ചാരത്തുള്ളവരെയും സ്നേഹത്തോടെ, ജാതി മത ഭേദമന്യേ, സഭാവ്യത്യാസമന്യേ, എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞൊരു കുഞ്ഞു മുതൽ ഏറ്റവും പ്രായമുള്ള ഒരാൾ വരെ, ആരൊക്കെ ഈ ശുശ്രൂഷ കാണുന്നോ അവരെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഈ സമയത്ത് നമുക്ക് നല്ലവനായ ദൈവത്തെ, സൃഷ്ടാവായ ദൈവത്തെ, സർവശക്തനായ ദൈവത്തെ ഒന്ന് മനസ്സറിഞ്ഞ് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് ഹാലലുയ്യ ഹാലലുയ്യ. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ആയുസ്സിന്, ഈ ആരോഗ്യത്തിന്, ഈ ശുശ്രൂഷയ്ക്ക്, ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ജനത്തിന്, ഒത്തിരി പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ തിര തീരുമാനങ്ങളോടെ ഇരിക്കുന്ന ഈ ജനത്തെ ഓർത്ത്, ഈ കുടുംബങ്ങളെ ഓർത്ത്, ഈ മാതാപിതാക്കളെ ഓർത്ത്, ഇവരുടെ ആ ഒരു നിയോഗത്തെ ഓർത്ത് സമർപ്പിച്ച് നന്ദി പറയുന്നു. കുടുംബങ്ങൾ അനുഗ്രഹമാകട്ടെ, ഈ പ്രഭാതത്തിൽ തന്നെ അല്ലെങ്കിൽ ഈ സമയത്ത് തന്നെ ആ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഹാലലുയ്യ. ഇപ്പോൾ നിങ്ങൾ പേപ്പറിൽ എഴുതിയ നിയോഗമുണ്ടാകുമല്ലോ. ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെ ചെന്നാലും സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേൾക്കുകയാണ്. ഞങ്ങൾ പ്രാർത്ഥനയിൽ കൂടുന്നുണ്ട്, ഞങ്ങൾക്കതൊരു സാക്ഷ്യമായി മാറി. ഒന്നാമത്തെ നിയോഗം സാധിച്ചു കിട്ടിയെന്നൊക്കെയാണ് പല സ്ഥലത്ത് പോകുമ്പോൾ കേൾക്കുന്നത്. നിങ്ങൾക്കും ഉണ്ടാകും ഒരു സാക്ഷ്യം. നിങ്ങളുടെ ആ പ്രാർത്ഥനാ നിയോഗത്തെ ദൈവവചനത്തോട് ചേർത്ത് വെച്ച് ഒരു പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചൊല്ലി ആരംഭിക്കുകയാണ്. അത് ചൊല്ലുമ്പോൾ കുരിശിൻ്റെ ഒരു അടയാളം ആ നിയോഗ പേപ്പറിൽ ഒന്ന് വരച്ചിട്ട് നിങ്ങൾ ആ പ്രാർത്ഥന ഒന്ന് ചൊല്ലുക. യേശുവേ, എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ച്, യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് അത് സാധിച്ചു തരണമേ. നിങ്ങളോട് പ്രാർത്ഥിച്ച്, യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഒത്തിരി റിസ്ക് എടുത്ത് ടൈം പീസ് വെച്ച് അല്ലെങ്കിൽ അലാം വെച്ചൊക്കെ എഴുന്നേറ്റ് താല്പര്യത്തോടെ ഒത്തിരി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എല്ലാവരുടെ ജീവിതത്തിൽ ഇത് അനുഗ്രഹത്തിന് കാരണമായി മാറും. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവരും അനുഭവിക്കാനിടയാകും. സന്തോഷമായിട്ടിരിക്കുക. അനുഗ്രഹത്തോടെ നമുക്ക് ഈ 12-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കണം. ഈ കേട്ട വചനം എല്ലാ യുവതീ യുവാക്കൾക്കും, നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. ഒത്തിരി പേര് പല കാര്യത്തിൽ ഡൗണായി ഡെസ്പായിട്ട് ഇരിപ്പുണ്ട്. ജീവിക്കണമെന്ന് താല്പര്യമില്ല. ഓ, ഇനി എൻ്റെ കാര്യമൊന്നും ശരിയാകുകയല്ല, എനിക്ക് ശാപമാ, എനിക്ക് പ്രശ്നമാ, എനിക്കെന്തോ തടസ്സമുണ്ട്, മരിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് യുവതീ യുവാക്കന്മാരുണ്ട്. നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഇതൊത്തിരി അനുഗ്രഹമുള്ളൊരു വചനമായി ഇത് പറയുന്നത്. യുവതീ യുവാക്കൾക്ക് മാത്രമല്ല, എല്ലാ കുഞ്ഞുങ്ങളും, നിങ്ങളുടെ കുഞ്ഞുങ്ങളും ഒന്ന് കേൾക്കാൻ പറ പത്ത് മിനിറ്റ് അല്ലേ ഉള്ളൂ, ഒന്ന് കേൾക്കാൻ പറ. എന്നാ വചനം എന്നറിയാം? ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിൽ ദാവീദിനെ തെരഞ്ഞെടുക്കുന്നൊരു ഭാഗമുണ്ട്. ദാവീദിനെ, ആട്ടിടയനായ ആടുമേയ്ച്ചുകൊണ്ടിരുന്ന ദാവീദിനെ തെരഞ്ഞെടുക്കാൻ ദൈവം ഒരുക്കുന്നൊരു സമയമുണ്ട്. അതാണ് 16-ാം അധ്യായം. അതിൻ്റെ 8 മുതലുള്ള വാക്യത്തിൽ ആ ദാവീദിൻ്റെ പിതാവ് തൻ്റെ മക്കളെയെല്ലാം പ്രവാചകൻ്റെ അടുത്തേക്ക് ഓരോരുത്തരായി കൊണ്ടുവന്നു. ദാവീദ് മാത്രമില്ല, ദാവീദ് മാത്രം ആ വീട്ടിൽ, അവൻ ആട് മേയ്ക്കാവ് മാത്രം ദൂരദേശത്താണ്. പ്രവാചകൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മക്കളിൽ ഒരാളെ അഭിഷേകം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിൻ്റെ വിളിയും നിയോഗവും അനുസരിച്ച് പ്രവാചകൻ ആ വീട്ടിൽ വന്നു. പിതാവ്, ആ പിതാവ് ഓരോ മകനെയും കൊണ്ടുവരും, പ്രാർത്ഥിച്ചു നോക്കും. അപ്പോൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കും, ഇവനെ തിരഞ്ഞെടുത്തിട്ടില്ല, ഇവനെ തിരഞ്ഞെടുത്തിട്ടില്ല, ഇവനെ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് കേൾക്കും. അങ്ങനെ 10-ാമത്തെ വാക്യം, ജെസ്സേ തൻ്റെ 7 പുത്രന്മാരെ സാമുവേലിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. മക്കളിൽ 7 പേരെയും കൊണ്ടുവന്നു. അവൻ ജെസ്സയോട് പറഞ്ഞു, ഇവരെ ആരെയും
കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല. പതിനൊന്നാമത്തെ വാക്യം, വീട്ടിൽ അതിഥിയായി വന്ന പ്രവാചകൻ ചോദിക്കുക അപ്പനോട്, വേറെ മക്കൾ വല്ലോ ഉണ്ടോ, ഇനി ഇത്രയും മക്കളെ ഉള്ളോ നിനക്ക്? അടുത്ത വാക്യം, നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് സാമുവേൽ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറയുകയാണ്, ഇനി ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ്. അവൻ പറഞ്ഞു, ശ്രദ്ധിച്ചേ, ആ വീട്ടിൽ ഇത്രയും മക്കളുണ്ട്, ആരെങ്കിലും ഈ ഇളയ മകൻ്റെ പേര് പോലും പറഞ്ഞോ? നമ്മുടെ വീട്ടിലൊരാൾ വന്നാൽ നമ്മൾ പറയില്ലേ, എനിക്ക് മക്കൾ മൂന്നുണ്ട്, ഒരാൾ ഇവിടെയാണ്, ഒരാൾ ജോലി ചെയ്യുന്നു, ഒരാൾ ഇന്ന സ്ഥലത്താണ്. എല്ലാ മക്കളെക്കുറിച്ചും അമ്മയോ അപ്പനോ പറയും, ഞങ്ങൾക്ക് രണ്ട് മക്കളാണ് ഉള്ളത്, ഞങ്ങൾക്ക് മൂന്ന് പേരുണ്ട്, ഞങ്ങൾക്ക് ഒരു മകനെ ഉള്ളൂ, ഒരാൾ ഇന്ന സ്ഥലത്തേക്ക് കല്യാണം കഴിച്ച് വിട്ടു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. ഈ വീട്ടിൽ പ്രവാചകൻ വന്നിട്ട് അങ്ങോട്ട് ചോദിക്കുക, ഇനി മക്കൾ വല്ലതും ഉണ്ടോയെന്ന്. അപ്പോഴാ പറയുന്നത്, ഒരുത്തനുണ്ട്, വീട്ടിൽ പോലും അധികം വിലയും മാന്യതയും കൽപ്പിച്ചിട്ടില്ലാത്ത, സാധാരണ നിലയിൽ ഇച്ചിരി അങ്ങ് മാറ്റി നിർത്തിയ, ഒഴിവാക്കിയതുപോലെ ചില മാറ്റി നിർത്തിയ ഒരാളായിരുന്നു ദാവീദ്. അപ്പോൾ ഉടനെ പറഞ്ഞ വാക്കാണ് അടുത്തത്, അവനെ ഇങ്ങ് വിളിക്കാൻ പറഞ്ഞു, സാമുവേൽ ആവശ്യപ്പെട്ടു. അടുത്ത വാക്യം പറഞ്ഞ വാക്ക് നോക്കൂ, അത്ഭുതമുള്ളൊരു വാക്കാണ്, അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അവനെ വിളിക്കാൻ ആളെ വിട്, അവനെ വിളിക്കാൻ ആളെ വിട്, അവൻ വന്നിട്ട് ഭക്ഷണം വിളമ്പിയാൽ മതി എന്ന് പറഞ്ഞു. നോക്കൂ, ഒരാളെ ദൈവം, ഇനിയിപ്പം ഇപ്പം എല്ലാവരുടെയും ശ്രദ്ധ എങ്ങോട്ടായി? പേര് പോലും ആരും പറഞ്ഞ് പരിചയപ്പെടുത്താനില്ലാത്ത, സ്വന്തം വീട്ടിൽ പോലും എന്തോ കാരണത്താൽ അല്പം അവഗണന അനുഭവിച്ചിട്ടുള്ള ആളായിരിക്കാം, പക്ഷേ ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ദാവീദിലേക്കായി. പ്രവാചകൻ പറഞ്ഞു, അവനെ വിളിക്ക്, ഇപ്പോൾ അവനെ വിളിക്കാൻ ഒരാൾ പോയിരിക്കുന്നു, അവൻ വരുന്നതുവരെ വീട്ടിലുള്ളവരെല്ലാവരും ഭക്ഷണം കഴിക്കാതെ വെയിറ്റ് ചെയ്യുന്നു. സാഹചര്യം മാറുവാണ്. ദൈവം ഒരാളെ തെരഞ്ഞെടുക്കുന്ന രീതി കണ്ടോ? ദൈവം ഒരാൾ അഭിഷേകം ചെയ്തത് കണ്ടോ? അടുത്ത വാക്യം, ദാവീദ് വന്നു. ദാവീദ് വന്നപ്പോൾ ദൈവത്തിൻ്റെ സ്വരം കേട്ടു, തെരഞ്ഞെടുക്കപ്പെട്ടവൻ ഇവൻ തന്നെ. അടുത്ത വാക്യം ഒന്ന് വായിച്ചേ, പന്ത്രണ്ടാം വാക്യത്തിൻ്റെ അവസാനം എങ്ങനെയാണ്? സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വച്ച്, അവരങ്ങനെ നോക്കി നിൽക്കുമ്പം, ആ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു? ഏഴും അപ്പനും അമ്മ എല്ലാവരും ഉണ്ട്. ഇതിനു മുമ്പ് ആരെങ്കിലും ഒരു പേരെങ്കിലും പറഞ്ഞോ, ദാവീദ് എന്ന ഇളയ മകനും സഹോദരൻ ഞങ്ങൾ കൊണ്ട് കേട്ടോ, അവൻ ഇന്ന സ്ഥലത്ത് ആടുമായി മേയ്ക്കാൻ പോയിരിക്കുകയാണ്, ആരെങ്കിലും പറഞ്ഞോ? അവരുടെ പലരാലും മാറ്റി നിർത്തിയാലും ദൈവം ഒരാളെ അനുഗ്രഹിച്ചപ്പോഴെങ്ങനെയാ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നോക്കി നിൽക്കുമ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം അവൻ്റെ മേൽ വന്നു. പ്രിയപ്പെട്ടവരെ, എവിടെയെങ്കിലും ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടോ? സമ്പത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടോ? സൗന്ദര്യത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടോ? വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടോ? കഴിവ് കുറവിൻ്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടോ? പ്രാപ്തിയില്ലാത്തതിൻ്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടോ? എന്തിൻ്റെയും പേരിൽ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും സ്ത്രീധനമൊന്നും കിട്ടിയിട്ടില്ല, അല്ലെ എനിക്ക് ഇന്നതുപോലൊന്നും നല്ലൊരു വസ്ത്രമില്ല, മാറ്റി നിർത്തിയിട്ടുണ്ടോ സൗന്ദര്യം എന്തിൻ്റെയെങ്കിലും പേരിൽ? എല്ലാവരുടെയും മുമ്പിൽ വെച്ചൊരു നിന്നെ അനുഗ്രഹിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ വിമർശിച്ചവരുടെ മുമ്പിൽ, ഈ കളിയാക്കിയവരുടെ മുമ്പിൽ, ഈ മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ ദൈവം ഒരു ദിവസം നിന്നെ അനുഗ്രഹിക്കും. എല്ലാ പ്രിയപ്പെട്ടവരും കേൾക്കൂ, ദാവീദ് എങ്ങനെ അഭിഷേകം ചെയ്ത് മാറ്റി മുറിയിലോട്ട് കയറ്റി ആരും കാണാതെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചൊന്നുമല്ല, എല്ലാവരുടെയും മുൻപിൽ വച്ച്. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയാകട്ടോ. ദൈവത്തിലാണോ ആശ്രയിച്ചിരിക്കുന്നത്? യേശുവിലാണോ നിങ്ങളുടെ വിശ്വാസം? നാളെ ഒരു സമയത്ത് എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവരുന്നിനെ. നീ അവൻ വന്നിട്ട് ഭക്ഷണം വിളമ്പിയാൽ മതി എന്നാ പറഞ്ഞേ, ഭക്ഷണം കഴിക്കേണ്ട, ആരും വന്നിട്ട് വിളമ്പിയാൽ മതി. അത്രയും ഡിമാൻഡായി ഇപ്പം, അത്രയും നിലയും വിലയും വന്നു. എല്ലാവരുടെയും മുമ്പിൽ വച്ച്, എല്ലാവരുടെയും മുമ്പിൽ വച്ച്. പ്രിയപ്പെട്ടവർ, എവിടെയെങ്കിലും പുറകിലായി പോയെന്നോ വിഷമിച്ചിരിക്കില്ല കേട്ടോ. എല്ലാവരുടെയും മുമ്പിൽ വച്ച് ദൈവം അവനെ അഭിഷേകം ചെയ്തു. അപ്പൊ അതൊരു വാക്കുണ്ട്, എങ്ങനെയാ ദൈവം പ്രവാചകനെ പറഞ്ഞു വിട്ടെന്നറിയോ? കുഴലിലെ തൈലവുമായി പുറപ്പെടാൻ പറഞ്ഞു. അടുത്ത വാക്ക് എഴുതിയിട്ടുണ്ട്, കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അപ്പോൾ കയ്യിൽ ഒരു കുഴലിലെ തൈലവുമായി ദൈവം ഒരു പ്രവാചകനെ അയച്ചെങ്കിൽ, ഈ ശുശ്രൂഷയും ഇതുപോലൊരു അയക്കലാണ്. ദൈവം നൽകിയ ദൈവത്തിൻ്റെ വചനമായി എന്നെ അയച്ചിരിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഞാൻ ചെയ്യുന്നത്, അത് നിങ്ങളുടെ മേൽ പകരുകയാണ്. സാമുവേൽ എന്ന പ്രവാചകൻ അഭിഷേകത്തിന്റെ തൈലം ഒഴിച്ചതുപോലെ, ഇതാ നിങ്ങളുടെ ഭവനത്തിലേക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക്, നിങ്ങളുടെ മാതാപിതാക്കളിലേക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക്, നിങ്ങളുടെ നിയോഗങ്ങളിലേക്ക് ദൈവവചനം പകരപ്പെടുന്നു. ഇനി സാഹചര്യം മാറുകയാണ്,
ഏറ്റവും പിറകിൽ കിടന്നവൻ എല്ലാവരുടെയും മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കുന്നു, എല്ലാവരുടെയും മുമ്പിൽ വെച്ചവനെ മാനിക്കുന്നു. എനിക്കും ഒരു സാക്ഷ്യം പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. പല രീതിയിലും ഒത്തിരി ദുഃഖങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പലരുടെയും പിറകിലും പിന്നിലുമായ അവസരങ്ങളുണ്ട്. ധ്യാനത്തിന് പോകുമ്പം ഒരു പാട്ടുകാരൻ പോലും പാടാൻ വരാത്ത നാളുകളുണ്ടായിട്ടുണ്ട്. ഒരു പാട്ടുകാരനെ വിളിക്കുമ്പോൾ അവർ ആലോചന നടത്തും മറ്റ് പാട്ടുകാരുമായി. അപ്പോൾ അവർ ചിലപ്പോൾ പറയും, ഓ ആ അച്ഛൻ്റെ കൂടെ പോയിട്ട് കാര്യമില്ല, ആ പുള്ളിക്ക് അത്രയും വലിയ ധ്യാനവും പ്രസംഗിക്കാമൊന്നും അറിയില്ല. അങ്ങനെ പലരും പല കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തിയ അനുഭവങ്ങളുണ്ട്. ഒരിക്കൽ ഒരു ധ്യാനം നടക്കുന്ന ദിവസമാണ്. ഞായറാഴ്ച ധ്യാനം തുടങ്ങുന്നു, തിങ്കൾ ചൊവ്വ ബുധൻ ധ്യാനമുണ്ട്. തിങ്കളാഴ്ച ദിവസം ആ പാട്ട് പാടുന്ന ആൾക്ക് ഒരു കല്യാണത്തിന്, അവരുടെ കുടുംബക്കാരുടെ ഒരു കല്യാണത്തിന് പാടാൻ പോകണം. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഞാൻ വേറൊരാളെ ഒരു ദിവസത്തേക്ക് വെച്ചോട്ടെ, കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ വ്യക്തി 3-4 പാട്ടുകാരെ വിളിച്ചു. അവർക്കെല്ലാം ചില പ്രോഗ്രാമുകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതിലൊരു പാട്ടുകാരൻ വരാൻ തയ്യാറായി. ആദ്യം തന്നെ വരാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, എവിടെയാണ്, ആരാണ്? പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ അപ്പോൾ ഈ പാട്ടുകാരനായ ആ വ്യക്തിയോട് പറഞ്ഞു, ഇന്ന സ്ഥലമാണ്, ഇന്ന അച്ഛനാണ് എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി അപ്പോഴേ തിരിച്ചു പറഞ്ഞു, ആ അച്ഛൻ്റെ കൂടെ ഒന്നും ഞാൻ പാടാനില്ല. അതിനെ ഭയങ്കര വിഷമം തോന്നി. പ്രിയപ്പെട്ടവരെ, ആ എന്നെ എല്ലാവരുടെയും മുമ്പിൽ വചനം പറയാൻ ദൈവം ഒരു മിനിറ്റാണ് ഒരു മിനിറ്റ് നിർത്തിയില്ലേ? ദൈവം എല്ലാവരുടെയും മുമ്പിൽ നമ്മളെ നിർത്തും. ഞാനൊരു ദിവസം ഓർക്കുന്നു, ഒരു പള്ളിയിൽ ഒരച്ഛൻ എന്നെ കാണാൻ വന്നു. പള്ളിയിലെ ഒരു സഭയിലെ അച്ഛൻ. ആ അച്ഛൻ കേരളത്തിൻ്റെ ഒരു പള്ളിയിൽ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധ്യാനം നടത്തുമ്പോൾ ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞൊരു പോയിൻ്റ് അച്ഛൻ ആ പള്ളിയിൽ പറഞ്ഞിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്തു, മാത്യു അച്ഛൻ പ്രസംഗിച്ച പ്രസംഗത്തിലെ ഒരു പോയിൻ്റ് ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറഞ്ഞു. ധ്യാനം കഴിഞ്ഞ് പോയപ്പോൾ രണ്ടുപേർ ആ അച്ഛനെ കാണാൻ നിന്നു. എന്നിട്ട് ആ രണ്ടുപേർ ആ അച്ഛനോട് പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ മാത്യു അച്ഛൻ്റെ പേര് അച്ഛൻ ഒരിക്കലും അൽത്താരയിൽ പറയരുത്. ആ അച്ഛൻ അത്ര നല്ല ഒരാളല്ല. എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ് ഇനി അച്ഛൻ പ്രസംഗിച്ച കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ വിഷയമുണ്ടാക്കും കേട്ടോ, അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞോളാൻ പറഞ്ഞു. ഉടനെ ഈ അച്ഛന് ഭയങ്കര വിഷമോ എന്താണാവോ ഇങ്ങനെ ഉണ്ടായത്. അതിനുശേഷം അത് വികാരി അച്ഛനോട് ഷെയർ ചെയ്തു. ആ വ്യക്തിയെക്കുറിച്ച് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ആ വ്യക്തി ഇല്ലാത്ത ഒരു കാര്യം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മനസ്സാ വാച അറിയാത്തൊരു കാര്യം തെറ്റിദ്ധരിച്ചിട്ട് ഞാനാണത് ചെയ്തത്, ഞാനാണങ്ങനെ പറഞ്ഞത്, ഞാനാണങ്ങനെ പ്രവർത്തിച്ചത് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഓർക്കുക, അവിടെയൊക്കെ വലിയൊരു അവഗണനയുടെ ഒരു വിഷമത്തിൻ്റെ ആ അച്ഛൻ വ്യക്തിപരമായി ഞാൻ താമസിക്കുന്ന ഈ സ്ഥലത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഒരു വിഷമമുണ്ട്, എന്താ വിഷയം എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു, അച്ഛാ തെറ്റിദ്ധരിച്ചതാണ്, ദൈവം നീതിയായിട്ട് വിധിക്കട്ടെ. പലതരത്തിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ഇല്ലാത്തതും ആയ കാര്യങ്ങൾ എൻ്റെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. പല സങ്കടങ്ങളും വിഷമങ്ങളും മാറ്റി നിർത്തിയ അനുഭവങ്ങളും പുറകിൽ പോയി നിൽക്കാൻ പറഞ്ഞ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വാക്ക് എനിക്കിഷ്ടമാണ്. ദാവീദിനെ ധാടുമേയ്ക്കാൻ പറമ്പിൽ കിടന്നവനെ വിളിച്ചു വരുത്തി ദൈവം അയച്ച കുഴലിലെ തൈലം കൊണ്ട് അവൻ്റെ തലയിലൊഴിച്ച് എവിടെ വെച്ച് അഭിഷേകം ചെയ്തു. എല്ലാവരുടെയും അവരെല്ലാം ഇങ്ങനെ 7 പേരും അപ്പനും അമ്മയൊക്കെ നോക്കി നിൽക്കുന്ന ഒരു സദസ്സിൽ, ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിൽ ഒരാളെ ദൈവം അവൻ്റെ തലയിൽ കൈ വെച്ചുയർത്താൻ പറഞ്ഞു. ഇവനെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. മനുഷ്യൻ്റെ അവഗണനകളും മനുഷ്യൻ്റെ പുച്ഛവും മനുഷ്യൻ്റെ കളിയാക്കലുകളും മനുഷ്യൻ്റെ കുറ്റപ്പെടുത്തലുകളും ഒക്കെ മാറ്റിക്കളഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ ഉയർത്തുന്നൊരു കാലം നിങ്ങൾക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ദാവീദിനെ അഭിഷേകം ചെയ്തു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ദാവീദിനെ ഉയർത്തി. ഇതുപോലെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. എവിടെയും പിറകിലായിപ്പോയി കൊള്ളത്തില്ലാത്ത പോലെ ആയി എന്നൊക്കെ പറഞ്ഞ് ഡെസ്പായും ഡൗണായും നിരാശപ്പെട്ടും ഇരിക്കാതെ നിരാശയുടെ ആ കടലാസ് കീറിക്കളഞ്ഞ മനസ്സിൽ നിന്ന്, വിഷമത്തിൻ്റെ സങ്കടങ്ങളുടെ ആ പേപ്പർ കീറിക്കള. എന്നിട്ട് ദൈവം എന്നെ വിളിച്ചു വരുത്തി ഉയർത്തുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചേ, എന്നെ വിളിച്ചു വരുത്തി അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചേ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ദാവീദ് ഇതുവല്ല പറഞ്ഞു, ദാവീദ് ആടിനെ മേയ്ക്കുകയാണ് പറമ്പിലെവിടെയും. ദൈവം പറയുകയാണ്, പ്രവാചകനോട് പറഞ്ഞു, കുഴലിലെ തൈലുമായി പുറപ്പെട്. അപ്പോൾ പ്രവാചകൻ പുറപ്പെട്ട് ചെന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, ഉദ്ദേശിച്ച സ്ഥലത്തേക്ക്, ദൈവം അയച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമുക്കുള്ള വഴികളെ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുമായിരിക്കും.
ദാവീദ് ആട് മേയിച്ചുകൊണ്ട് ആടിന് ചപ്പ് വെട്ടിക്കൊടുക്കണം, ആടിന് വയറ് നിറയണം, ആടിന് വെള്ളം കൊടുക്കണം, ആടിനെ കാട്ടുമൃഗങ്ങൾ പിടിക്കാം, അതൊക്കെയാണ് ശ്രദ്ധ. ദാവീദ് അവിടെ നിൽക്കുമ്പം അവന് വേണ്ടിയുള്ള ഉയർച്ചയ്ക്കുള്ള വഴിയെ ദൈവം ഒരാളിലൂടെ ഒരുക്കുകയാണ്. ഈ നിയോഗ ശുശ്രൂഷ എന്നതാ, നിയോഗ പ്രാർത്ഥന എന്നതാ, ദൈവം ദൈവത്തിൻ്റെ വചനം ഒരു ശുശ്രൂഷയിലൂടെ, ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. കേവലം ഒരു കുഴലിലെ തൈലം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവിന് കാരണമാകും. ഇത് വഴിത്തിരിവിന് കാരണമാകും, വിടുതലിന് കാരണമാകും, ഉയർച്ചയ്ക്ക് കാരണമാകും. കുഴലിലെ തൈലമാ ഒഴിച്ചതെങ്കിൽ ഇതാ നിങ്ങളിലേക്ക് പകരപ്പെടുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഇത് നിങ്ങളും അനേകരിലേക്ക് പകരണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എഴുതിയിട്ടുണ്ട്, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കണം. വെളിച്ചമാ പ്രകാശിക്കേണ്ടത്. നിങ്ങൾ കേൾക്കുന്ന ഈ വചനം ഒരു വെളിച്ചമാണ്. അത് മൂടിവെക്കാനുള്ളതും പറയുടെ കീഴിൽ വെക്കാനുള്ളതുമല്ല, സാധിക്കുന്നിടത്തോളം ആളുകളിലേക്ക് ഇത് കൊടുക്കാനുള്ളതാണ്. നിങ്ങളുടെ വെളിച്ചമാണത്, അത് അനേകരുടെ മുമ്പിൽ പ്രകാശിക്കണം. ഒരാൾ ചോദിച്ചു, എന്തിനാ എപ്പോഴും ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്? പിന്നെ എന്തുവാ ഷെയർ ചെയ്യേണ്ടത്? ദൈവവചനമല്ലേ ഷെയർ ചെയ്യേണ്ടത്? യേശു പറഞ്ഞില്ലേ ലോകം എങ്ങും പോയി എന്റെ സുവിശേഷം പ്രസംഗിക്കാൻ? അതൊക്കെ നമുക്ക് ഇന്നത്തെ സംവിധാനത്തിനും ടെക്നോളജിയും സൗകര്യവും വെച്ച് ചെയ്യാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു കാര്യമല്ലേ? കൈ വിരലുകൾ കൊണ്ട് ചെയ്യാൻ കഴിയില്ലേ? അത് സെൻഡ് ചെയ്യാൻ കഴിയില്ലേ? ദൈവവചനം ലോകത്തിന്റെ അതിർത്തികൾ വരെ നമ്മളിലൂടെ, നമ്മുടെ ഫോണിലൂടെ ഷെയർ ചെയ്യണം. കാരണം അനേകർ ഈ വചനം കേട്ട് സങ്കടപ്പെടുന്നവരുടെ ജീവിതത്തിന്റെ മരുന്നാണ് ഈ വചനം. നിരാശപ്പെട്ടിരിക്കുന്നവന്റെ നിരാശ മാറ്റുന്ന വചനം. ചെല്ലട്ടെ, അവരുടെ ജീവിതത്തിൽ കാണുമ്പോൾ ചിരിക്കുന്ന ഒരു മുഖമുണ്ടെങ്കിലും കരയുന്ന മനസ്സാ വളർക്കും. സങ്കടത്തിന്റെ ആഴമുള്ള ഹൃദയമുണ്ട്. കാണുമ്പോൾ ചിരിക്കുന്നു, വലിയ കാറിന് പോകുന്നു, വലിയ വീട്ടിൽ താമസിക്കുന്നു, എല്ലാ സംവിധാനമുണ്ട്. പക്ഷേ അടുത്തറിയുമ്പോഴാ കരയുന്ന മനസ്സ്, വേദനിക്കുന്ന ഹൃദയം. ആ ഹൃദയത്തിലും മനസ്സിലും അഭിഷേകവും വിടുതലും സൗഖ്യവും അനുഗ്രഹവുമായി വചനം മാറും. അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം. ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. നമ്മൾ കൊടുക്കേണ്ടത് ദൈവത്തിന്റെ വചനമാ. ഇതിലൂടെ ദൈവമാ അനേകരുടെ ജീവിതത്തിൽ വരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നിയോഗ പ്രാർത്ഥന ഇന്ന് കേട്ട ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തിലെ ആ 16-ാം അധ്യായത്തിൽ വെച്ച്, എന്നിട്ട് കുടുംബമായി ഒന്ന് ചേർന്നിരുന്നേ, 10,000,000 ഒരുമിച്ചിരിക്കുന്ന സമയത്തായി ഈ പ്രാർത്ഥന. സാധിക്കുമെങ്കിൽ ആ പേപ്പർ എല്ലാവരും ഒന്ന് കയ്യിലെടുത്ത്, ഈ 12-ാമത്തെ ദിവസം ഒന്ന് കയ്യിലെടുത്ത് പിടിച്ച്, എന്നിട്ട് കണ്ണുകളടച്ചായിരിക്കുന്ന സ്ഥലത്ത് കണ്ണുകളടച്ചിട്ട് നിങ്ങൾ പറഞ്ഞ് പലതരത്തിലും, ഞാൻ പിറകിലും വിഷമത്തിൽ, ഒരു ജോലിയില്ല, ഒരു വീടില്ല, പ്രശ്നങ്ങളാ, പ്രതിസന്ധിയ, രോഗമാ, തകർച്ചയാ, സന്തോഷമില്ല, ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്ത നിലയിൽ ആണ് ഞാൻ. സങ്കടം കൊണ്ട് ഞാൻ തകർന്ന് തരിപ്പണമായൊരവസ്ഥയാണ്. എൻ്റെ നിയോഗത്തെ നിന്റെ കരങ്ങളിലേക്ക് തരുന്നു യേശുവേ. ഈ ലക്ഷക്കണക്കിന് ആളുകൾ, 10,000 നിയോഗം ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനിതാ വിശുദ്ധ കുരിശിൻ്റെ ഒരു അടയാളം ആ നിയോഗത്തിൻ്റെ മേൽ കൊടുത്ത് യേശുവേ ഈ നിയോഗത്തെ സ്വീകരിച്ചത് സാധിച്ചു തരണമെന്ന നിയോഗ പ്രാർത്ഥന ചൊല്ലി നിന്റെ കരങ്ങളിലേക്ക് അതേൽപ്പിക്കുന്നു. ഈ കുടുംബങ്ങളെ, ഈ വ്യക്തിയെ, ഈ കുഞ്ഞിനെ, ഈ രോഗാവസ്ഥയിലായിരിക്കുന്ന ഈ വ്യക്തിയെ, ഈ ജോലി ചെയ്യുന്ന ഈ ആളെ, ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ, ഈ സാഹചര്യത്തെ ദൈവകരങ്ങളിലേക്ക് തരുന്നു യേശുവേ. ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിക്കണമേ. നിങ്ങൾ തന്നെ ഒരു കുരിശിൻ്റെ അടയാളം ഒരിക്കൽ കൂടി വരച്ച് ആ നിയോഗ പ്രാർത്ഥനയൊന്ന് ചൊല്ലിക്കേ. എല്ലാവരുടെയും മുമ്പിൽ മാനിക്കപ്പെടും, എല്ലാവരുടെയും മുമ്പിൽ ദൈവം നിന്നെ ഉയർത്തും. കുഴലിലെ തൈലവുമായി ഒരു പ്രവാചകൻ നിനക്ക് വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട് എന്നതുപോലെ ദൈവത്തിൻ്റെ വചനവുമായി ഇതാ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു ദൈവദാസനാണ് ഞാൻ. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു ശുശ്രൂഷയാണിത്. പ്രാർത്ഥിച്ചേ, ഒന്ന് പ്രാർത്ഥിച്ച് ആ പേപ്പർ ആ ബൈബിൾ വചനത്തിൽ വെച്ച് ഒന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ 3 പ്രാവശ്യം ആ നിയോഗ പ്രാർത്ഥന ഇപ്പോൾ ചൊല്ലുകയാണ്. യേശുവേ, ഞങ്ങൾ സമർപ്പിച്ച നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അത് സാധിച്ചു തരണമേ. ഒന്ന് എൻ്റെ കൂടെ പ്രാർത്ഥിച്ച്, യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ എന്ന് പറഞ്ഞ് യേശുവേ പറഞ്ഞ്, യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. നന്ദി പറയുന്നു സാധിച്ചു തന്നതിന്, നന്ദി പറയുന്നു. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, വചനം കേട്ട ഓരോ വ്യക്തികൾക്കും വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, യുവതി യുവാക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി, അവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നവരാകട്ടെ,
പരസ്പരം എൻകറേജ് ചെയ്യുന്നവരാകട്ടെ, പരസ്പരം സ്നേഹിക്കുന്നവരാകട്ടെ, പരസ്പരം പ്രാർത്ഥിക്കുന്നവരാകട്ടെ, മുഖത്തെയും മനസ്സിലേക്ക് വിഷമങ്ങളൊക്കെ മാറട്ടെ, ഒരു പുഞ്ചിരിയോടുകൂടെ ജീവിതം ആരംഭിക്കാൻ കഴിയട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിച്ച് മിടുക്കരാകട്ടെ, അവർ ദൈവാത്മാവ് കൊണ്ട് നിറയട്ടെ, നല്ല ഭാവിയും നല്ല അനുഗ്രഹം അവർക്ക് ലഭിക്കട്ടെ, ദീർഘായുസ്സും നല്ല ആരോഗ്യവും ലഭിക്കട്ടെ, നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹമാകട്ടെ, സഞ്ചരിക്കുന്ന വഴികളിൽ ദൈവീക സംരക്ഷണം ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്നവരുടെ വരുമാന മാർഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.